കൊയിലാണ്ടിയിൽ പഠിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് നമസ്കാരം. എൻ്റെ പേര് സഞ്ജന ബാലഗോപാൽ. ഞാൻ ഇപ്പോൾ കൊച്ചിയിൽ സദർലാൻഡ് എന്ന് പറഞ്ഞ കമ്പനിയിൽ അസോസിയേറ്റ് IT ഹെൽപ്പ് ഡെസ്ക് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. മുന്നേ കോയമ്പത്തൂർ ഫേസ് എന്ന് പറഞ്ഞ ഒരു അക്കാഡമിയിൽ ഞാൻ ആപ്റ്റിറ്റ്യൂഡ് ട്രെയിനർ ആയിരുന്നു. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഒരു ചെറിയ 2 ടോപ്പിക്സിനെ കുറിച്ച് പറഞ്ഞു തരാനാണ്. ആദ്യത്തെ ടോപ്പിക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻ്റർവ്യൂസിന് പോകുമ്പോൾ എങ്ങനെ ഫേസ് ചെയ്യണം, അതിൻ്റെ കുറച്ച് ടിപ്സും. രണ്ടാമത് ഒരു കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യേണ്ട ജോബ്സിൽ എങ്ങനെ ഡീൽ ചെയ്യണം എന്നും പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം നമ്മളൊരു ഇൻ്റർവ്യൂവിൽ എങ്ങനെ ഫേസ് ചെയ്യണം, അതിൻ്റെ കുറച്ച് ടിപ്സ്. ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, എല്ലാ ജോബ്സും ഏതൊരു ചെറിയ ജോലിക്ക് കയറിയാലും ആദ്യത്തെ നമ്മുടെ മെയിൻ സ്റ്റെപ്പ് ആദ്യത്തെ ആവില്ല, ഒരു സെക്കൻഡോ തേർഡ് റൗണ്ടൊക്കെ ആയിരിക്കും. പക്ഷേ ആ ഇൻ്റർവ്യൂ നമ്മൾ ഫേസ് ചെയ്ത് അതിൽ സക്സസ് ആയാൽ മാത്രമേ നമുക്ക് ഏതൊരു ജോലിയും നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അത് ഫേസ് ചെയ്യണം. നമ്മൾ വിചാരിക്കും ഇൻ്റർവ്യൂ അല്ലേ, നമുക്ക് പോയി പറഞ്ഞാൽ ജോലി കിട്ടും എന്നുള്ള ഒരു കോൺഫിഡൻസ് കുറേ പേർക്ക് കിട്ടും. പക്ഷേ സത്യം പറഞ്ഞാൽ കുറേ പേര് ഫസ്റ്റ് റൗണ്ട് ക്ലിയർ ചെയ്യും, സെക്കൻഡ് റൗണ്ട് ക്ലിയർ ചെയ്യും, തേർഡ് ഇൻ്റർവ്യൂ റൗണ്ടിലാവും ചിലവർക്ക് അത് പിഴച്ചിരിക്കുക. കാരണം അത്ര വലിയ ഒരു ഈസി സ്റ്റെപ്പ് അല്ല ഇൻ്റർവ്യൂ ഫേസ് ചെയ്യലും. HR-നെ കൺവിൻസ് ചെയ്യലൊക്കെ അങ്ങനെ വിചാരിക്കണം അത്ര എളുപ്പമാണ്. പക്ഷെ നമ്മൾ ഇങ്ങനത്തെ കുറച്ച് ടിപ്സ് ഫേസ് ചെയ്താൽ അത് കുറച്ച് എളുപ്പമായിട്ട് നമുക്ക് നല്ല ജോലി കിട്ടും. അപ്പം അത് മെയിൻലി എന്താണെന്ന് വെച്ചാൽ അത്ര വലിയ ബുദ്ധിമുട്ടുള്ള സ്റ്റെപ്സ് ഒന്നുമല്ല. നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. നമുക്കിത് നമ്മളുടെ വീട്ടിൽ കണ്ണാടിയുടെ മുന്നിൽ ചെയ്ത് പ്രാക്ടീസ് ചെയ്യാം, അല്ലെ അമ്മമാരുടെ കൂടെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്യാം, എങ്ങനെയാ വെച്ചാൽ ഫ്രണ്ട്സിൻ്റെ കൂടെ എങ്ങനെയാ വെച്ചാൽ പ്രാക്ടീസ് ചെയ്യാം. പക്ഷേ അത് ചെറുതായിട്ട് കാണരുത്, അതെൻ്റെ ഒരു റിക്വസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ടിപ്സാണ്. അതിൻ്റെ ടിപ്സ് മെയിൻലി എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവിടെ പുറത്ത് HR-നെ വെയിറ്റ് ചെയ്ത് ഇരിക്കുന്നത് തൊട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഇൻ്റർവ്യൂവിൽ ഓരോ കാര്യവും. അപ്പോൾ പുറത്ത് ഇരിക്കുമ്പോൾ തന്നെ നമ്മളുടെ ഇഷ്ടമുള്ള രീതിയിൽ ഇരിക്കരുത്. നമ്മൾ അതിത്തിരി ഫോർമൽ രീതിയിൽ ഒരിക്കലും കാല് കയറ്റി വെച്ച് ഇരിക്കാൻ പാടില്ല. പുറത്തുനിന്ന് തന്നെ ഫോർമലായിട്ട് നല്ല രീതിയിൽ ഇരിക്കുക. പിന്നെ ഡ്രസ്സിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇൻ്റർവ്യൂവിൽ. ഫോർമൽ ഡ്രസ്സ് ആയിരിക്കണം. ഇപ്പോൾ ഇങ്ങനെ ഇപ്പോഴത്തെ ഫാഷൻ കീറിയ ജീൻസ്, പിന്നെ അതുപോലെ തന്നെ സ്ലീവ്ലെസ് അങ്ങനത്തെയൊക്കെ പരമാവധി ഒഴിവാക്കുക എന്നല്ല, അതൊന്നും പാടില്ല. ഭയങ്കര ഫോർമൽ ഡ്രസ്സിങ് ആണ് ഇൻ്റർവ്യൂവിൽ നമ്മൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ HR-ൻ്റെ റൂമിലേക്ക് കിടക്കുമ്പോൾ അവർ വിളിക്കുമ്പോൾ ഒരിക്കലും പെർമിഷൻ ചോദിക്കാതെ അതിൻ്റെ ഉള്ളിലേക്ക് കിടക്കരുത്. ആൻഡ് പെർമിഷൻ ചോദിക്കാൻ തന്നെ നമ്മൾ സാധാ പോലെ ഡോറും ഇങ്ങനെ കൊട്ടി ചോദിക്കില്ല, അങ്ങനെയല്ല. ജസ്റ്റ് ഒരു നോക്ക്, അതും ജസ്റ്റ് ഇങ്ങനത്തെ ഒരു എക്സ്പ്രഷൻ, അതിങ്ങനെ തട്ടി നോക്ക് ചെയ്യരുത്. ഇങ്ങനെ ഒരു തട്ട്, ഈ ഒരു വിരൽ കൊണ്ട് നമ്മൾ നോക്ക് ചെയ്യണത് അറിയുണ്ടാവും നിങ്ങൾക്ക്, അതുകൊണ്ട് മാത്രം ചെയ്യാനേ പാടുള്ളൂ. അതുപോലെ തന്നെ പെർമിഷൻ ചോദിക്കുക. ഒരിക്കലും തല ഉള്ളിലേക്ക് ഇട്ടിട്ട് മേ ഐ ഗെറ്റ് ഇൻ ഓർ വിൽ യു അലൗ മീ അങ്ങനെയൊന്നും ചോദിക്കരുത്. ഇങ്ങനെ നോക്ക് ചെയ്തിട്ടാണ്. അപ്പോൾ അവിടുന്ന് ഉത്തരം വരുമ്പോൾ മാത്രമാണ് കയറി പോകേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ കരുതേണ്ട കുറച്ച് ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. മെയിൻലി നമ്മളുടെ റെസ്യൂം പ്രിപ്പയർ ചെയ്യുമ്പോൾ അത് ഒരിക്കലും ഇലാബറേറ്റ് ചെയ്ത് പ്രിപ്പയർ ചെയ്യരുത്. റെസ്യൂമിൽ നുണകൾ ചേർക്കരുത്. നമ്മൾ എന്തായിരുന്നു അത് മാത്രം. അതിൽ ഒന്നും കൂട്ടി എഴുതാനോ അവരെ ഇമ്പ്രസ് ചെയ്യാൻ കൂട്ടി എഴുതാമെന്ന് വിചാരിച്ച് എഴുതി അവിടെ ചെന്ന് നമുക്ക് എന്തെങ്കിലും ഉത്തരം കിട്ടിയില്ലെങ്കിൽ അത് ഒരു റോങ് ഇംപ്രഷനാണ് HR-ക്ക്. അപ്പോൾ ഒരിക്കലും കൂട്ടി എഴുതരുത്. അതുപോലെ റെസ്യൂം കരുതും. പിന്നെ ചില കമ്പനീസ് നമ്മളുടെ ഗവൺമെൻറ് പ്രൂഫ്സ് ലൈക്ക് ആധാർ കാർഡ് അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് അങ്ങനത്തെ പ്രൂഫ്സ് ചോദിക്കും, മാർക്ക് ലിസ്റ്റ് ചോദിക്കും. അങ്ങനത്തെ നമ്മളുടെ സർട്ടിഫിക്കറ്റ്സ്, നമ്മൾ എന്തെങ്കിലും കോഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്സ്, ഇതൊക്കെയാണ് മെയിൻലി റെസ്യൂം ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ ഡിസൈൻസ് ഒന്നും പാടില്ല. വെൽ ആൻഡ് ഫോർമൽ റെസ്യൂം ആയിരിക്കണം. നിങ്ങളുടെ പേര്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത്, പിന്നെ
എന്തൊക്കെയാണ് ഇൻട്രസ്റ്റ്, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഇൻ ദ സെൻസ് എന്തെങ്കിലും സർട്ടിഫിക്കറ്റ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രൈസ് അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനത്തെ സ്റ്റേറ്റ് ലെവൽ എങ്ങനെയെങ്കിലും പോയിട്ട് അതൊക്കെ എഴുതാം. അല്ലാതെ ഒരിക്കലും അത് ഇലാബറേറ്റ് ചെയ്തെന്നോണെ ആക്കി ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ റെസ്യൂംസിന് ക്വസ്റ്റ്യൻസ് വരും. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ കയ്യിൽ കരുതേണ്ട ഡോക്യുമെൻറ്റ്സ്. ആൻഡ് ഇറ്റ് ഹാസ് ടു ബി, അത് ഒരു ഫയലിലായിരിക്കണം. ആ ഫയല് എപ്പോഴും നമ്മളുടെ ലെഫ്റ്റ് ഹാൻഡിലാണ് നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ടാണ് നമ്മൾ റെസ്യൂം കൊടുക്കുക. അപ്പോൾ അതിൻ്റെ മുന്നിലിരിക്കുമ്പോൾ ഈ റൈറ്റ് ഹാൻഡിൽ വെച്ചിട്ട് അത് ആകെ എന്താ പറയുക, ആകെ പ്രശ്നം ഉണ്ടാകും. അപ്പോൾ അവിടെ ആകെ കൺഫ്യൂഷൻ ആകും. സോ അങ്ങനത്തെ ഒരു ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ലെഫ്റ്റ് ഹാൻഡിലാണ് എപ്പോഴും നമ്മളുടെ ഫയൽസ് ക്യാരി ചെയ്യേണ്ടത്. അതുപോലെ തന്നെ അവിടെ ചെന്ന് ഇരിക്കുമ്പോഴും നമ്മൾ കസേര വലിക്കണത് ഒരിക്കലും വലിക്കാൻ പാടില്ല. അത് ജസ്റ്റ് ഒന്ന് പൊക്കി എടുത്ത് വെക്കാനാണ് പാടുള്ളൂ ഇൻ്റർവ്യൂസിന് ചെല്ലുമ്പോൾ. അതുപോലെ തന്നെ HR-നെ ഗ്രീറ്റ് ചെയ്യുക. ഇഫ് ഇറ്റ് ഇസ് മോർണിംഗ് ആണെങ്കിൽ ഗുഡ് മോർണിംഗ്, അല്ലെങ്കിൽ ഗുഡ് ആഫ്റ്റർനൂൺ, അല്ലെങ്കിൽ ഗുഡ് ഈവനിങ്. എപ്പോഴാണെന്ന് വെച്ചാൽ ഗുഡ് മോർണിംഗ് സർ ഓർ മാം എന്ന് പറഞ്ഞിട്ട് ചെയ്യാം. ഒരിക്കലും അവർ തരാതെ ഷെയ്ക്കാൻ നമ്മൾ ഓഫർ ചെയ്യരുത്. അതൊരു വലിയ കാര്യമാണ്. ഒരിക്കലും അവരിങ്ങോട്ട് തരാതെ നമ്മളായിട്ട് ഷെയ്ക്കാൻ ഓഫർ ചെയ്യരുത്. അതുപോലെ തന്നെ ഇൻ്റർവ്യൂ ഫേസ് ചെയ്യുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് കോൺഫിഡൻസ്. സെൽഫ് കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ എന്താ പറയുക, നമുക്ക് തന്നെ നമ്മളോടുള്ള ഒരു ധൈര്യം. അത് ഒരിക്കലും ടെൻസ്ഡ് ആണെന്ന് നമ്മുടെ ഫേസിലും കണ്ണിലും കാണരുത്. അവർക്ക് മനസ്സിലാവരുത് നമ്മൾ ടെൻസ്ഡ് ആണ്, നമുക്കൊന്നും അറിയില്ല എന്ന്. ഈവൻ ദോ നമ്മൾ ടെൻസ്ഡ് ആണ്, നമ്മൾ കോൺഫിഡൻ്റ് അല്ലെങ്കിലും കൂടി ഫേസിൽ അത് കാണിക്കാതിരിക്കുക. എപ്പോഴും ഐ കോൺടാക്ട്, ഫേസ് ടു ഫേസ്, ഐ ടു ഐ ആയിരിക്കണം എപ്പോഴും കോൺടാക്ട്. ഫേസ് ടു ഫേസ് ആയിരിക്കണം. ഒരിക്കലും അവിടെയും ഇവിടെയും നോക്കി ഉത്തരങ്ങൾ പറയരുത്. അതുപോലെ തന്നെ അവർ ആദ്യം ചോദിക്കും സെൽഫ് ഇൻട്രൊഡക്ഷൻ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ പേര് പറഞ്ഞിട്ടാണ് സെൽഫ് ഇൻട്രോ ചെയ്യാൻ പറയുകയാണെങ്കിൽ ഒരിക്കലും സെൽഫ് ഇൻട്രൊഡക്ഷനിൽ മൈ നെയിം ഇസ് ഇന്നതാന്ന് പറഞ്ഞ് തുടങ്ങരുത്. നിങ്ങൾ എന്താ ചെയ്തതെന്നും പറഞ്ഞ് തുടങ്ങാം. ഇപ്പോൾ സെൽഫ് ഇൻട്രൊഡക്ഷൻ ചുമ്മാ പറയാനാണ് പറയണമെങ്കിൽ നിങ്ങളുടെ നെയിം വെച്ച് തുടങ്ങാം. മൈ നെയിം ഇസ് ഇതൊക്കെയാണ്, ഞാൻ ഇതൊക്കെയാണ് പഠിച്ചത്, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് പറയാം, വീട്ടിൽ ഇത്ര ആൾക്കാരുണ്ട്, വേറെ ഒന്നും പറയരുത്. പിന്നെ അവർ ചോദിക്കുകയാണെങ്കിൽ മാത്രം വീട്ടുകാരുടെ കുറിച്ച് കാര്യങ്ങൾ എലാബറേറ്റ് ചെയ്ത് പറയുക. ഇങ്ങനെ പറഞ്ഞാൽ എന്താ വെച്ചാൽ ഡീറ്റെയിൽ ആയിട്ട് പറയുക. അത് കഴിഞ്ഞ് റെസ്യൂമിന് ക്വസ്റ്റ്യൻസ് വരും. റെസ്യൂം നിങ്ങൾ എന്താ, പിന്നെ അതുപോലെ തന്നെ ഒരു IT ഫീൽഡ് അല്ലെങ്കിൽ വേറെ ഏതൊരു ഫീൽഡ്, IT ഫീൽഡ് എന്ന് മാത്രം പറയില്ല, ബാങ്ക് ഫീൽഡ് ആയാലും നിങ്ങൾ എന്താണോ പഠിച്ചതിനെ പറ്റി ഒരു എന്തായാലും ധാരണ വേണം. കാരണം എന്താണെന്ന് വെച്ചാൽ പഠിച്ചതിനെ കുറിച്ച് ചോദിക്കും. അതുപോലെ തന്നെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നിങ്ങൾ പോണ കമ്പനീനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. എന്താണ് ഗൂഗിൾ ചെയ്താൽ എന്തായാലും ഇപ്പോൾ എല്ലാ കമ്പനീസിനെ കുറിച്ച് അതിലുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ചോദിക്കും എന്താണ് നിങ്ങൾക്ക് ഈ കമ്പനിയിൽ വരാൻ കാരണം, എന്തുകൊണ്ടാണ് പണ്ടത്തെ ജോലി വിട്ടത്, അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പോൾ സോ അവിടെ ഒരു ഇതുണ്ടാവാതിരിക്കാൻ, നമുക്ക് അറിയില്ല എന്നുള്ളൊരു ഇംപ്രഷൻ വരുത്തിക്കരുത്. അപ്പോൾ അതുകൊണ്ട് കമ്പനീസിനെ കുറിച്ച് അറിയണം. പിന്നെ അതുപോലെ തന്നെ ഇൻ്റർവ്യൂ ധൈര്യമായിട്ട് ഫേസ് ചെയ്യുക. ഏത് ക്വസ്റ്റ്യൻസിനും അറിയില്ലെങ്കിൽ സോറി സർ അറിയില്ല എന്നും പറയാം. അങ്ങനെ ഇതൊക്കെയാണ് കുറച്ച് ടിപ്സ്. പിന്നെ സ്റ്റാർട്ടിങ് ഞാൻ പറഞ്ഞു ഡ്രസ്സിങ്ങിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഡ്രസ്സിംഗ് എന്ന് പറഞ്ഞാൽ ഗേൾസിന് മോസ്റ്റ് പ്രോബബ്ലി ചുഡിദാസ് ആണ് പ്രിഫർ ചെയ്യുക. ആൻഡ് ദാറ്റ് ടു ലൈറ്റ് കളേഴ്സ്, നോട്ട് ടു മച്ച് ഡാർക്ക്. ഭയങ്കര ഡാർക്കായിട്ടുള്ള കളേഴ്സ് പ്രിഫർ ചെയ്യുക. ബോയ്സ് അതുപോലെ തന്നെ ഫോർമൽ ഷർട്ട്സ് ആൻഡ് പാൻസ്, ജീൻസ് അലൗഡ് അല്ല. അതുപോലെ തന്നെ ഷൂസ് ആൻഡ് സോക്സ് ഒരേ കളറായിരിക്കണം. അങ്ങനത്തെ കുറച്ച് ടിപ്സ് ഉണ്ട്. പിന്നെ ഡ്രസ്സുകൾ അതുപോലെ തന്നെ ഗേൾസ് ആകുമ്പോൾ ഹെയർ പ്രോപ്പർലി ടൈഡ് ആയിരിക്കണം. പിന്നെ വലിയ ഓർണമെൻറ്റ്സ്, സിമ്പിൾ ഓർണമെൻറ്റ്സേ പാടുള്ളൂ. വലിയ ഹാങ്ങിങ്സ് അതൊന്നും പാടില്ല ഇൻ്റർവ്യൂസിന് പോകുമ്പോൾ. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ഇൻ്റർവ്യൂസ്. മെയിൻലി ഞാൻ പറഞ്ഞ പോലെ റെസ്യൂമിൻ്റെ കാര്യം, അതുപോലെ തന്നെ കോൺഫിഡൻസ്, പിന്നെ നമ്മൾ പഠിച്ചത് എന്താണെന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ നമ്മൾ വർക്ക് ചെയ്യാൻ പോണ കമ്പനിയുടെ ഡീറ്റെയിൽസ്. ഇത്രയുമാണ് ഇമ്പോർട്ടൻറ്റ് ഇൻ്റർവ്യൂസ് ഫേസ് ചെയ്യുമ്പോൾ. കോൺഫിഡൻസ് ആൻഡ് ഓൾസോ
കമ്പനീസിൽ HR സംസാരിക്കാതല്ലാതെ നമ്മൾ മലയാളത്തിൽ സംസാരിക്കാതിരിക്കാൻ മാക്സിമം നോക്കുക. ഇത് 5 അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയാം. ഫസ്റ്റ് വൺ, നമ്മൾ അവിടെ ഇരിക്കുമ്പോൾ പുറത്തിരിക്കുമ്പോഴായാലും HR ഫേസ് ചെയ്യുമ്പോഴായാലും നമ്മളുടെ ലെഗ് ഒരിക്കലും ക്രോസ്ഡ് ആയിരിക്കരുത്. എന്ന് പറഞ്ഞാൽ കാൽ കയറ്റി വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഇൻ്റർവ്യൂസ് കയറുമ്പോൾ നോക്ക് ചെയ്ത് പെർമിഷൻ ചോദിക്കുക, ഒരിക്കലും തല ഉള്ളിലോട്ടിട്ട് ചോദിക്കരുത്. മൂന്നാമത്തെ കാര്യം ഡ്രസ്സിങ് ഞാൻ പറഞ്ഞ പോലെ ഫോർമൽസ് ആയിരിക്കണം. ഗേൾസിന് ചുടിദാർ, പിന്നെ ഹെയർ പ്രോപ്പർലി ടൈഡ് ആയിരിക്കണം. ഹാങ്ങിങ്സ് ഇടാതെ നോക്കുക. സിമ്പിൾ കോസ്റ്റ്യൂംസ്. അതുപോലെ തന്നെ ഓവർ മേക്കപ്പ് പാടില്ല. ബോയ്സിനാകുമ്പോൾ ഫോർമൽ ഷർട്ട്സ് ആൻഡ് പാൻസ്. ഷൂസ്, ബെൽറ്റ്സ് ആൻഡ് സോക്സ് ഷുഡ് ബി സെയിം കളർ. സോ ഇതൊക്കെയാണ് ഡ്രസ്സിങ്ങിൻ്റെ കാര്യം. പിന്നെ പറഞ്ഞ പോലെ റെസ്യൂം ഭയങ്കര ഡിസൈനിലൊന്നും ഉണ്ടാക്കരുത്. ഇറ്റ് ഷുഡ് ബി ഫോർമൽ ആൻഡ് അതിൽ നമ്മളുടെ എല്ലാ കാര്യങ്ങളും നുണ പറയാതെ നോക്കുക. നുണ പറഞ്ഞാൽ അത് നമുക്ക് പിന്നെ അവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് നമ്മളെ കുറിച്ചൊരു ബാഡ് ഇംപ്രഷനാണ് അവിടെ ഉണ്ടാവുക. അതുപോലെ തന്നെ 5ാമത്തെ കാര്യം കോൺഫിഡൻസ്. നമ്മൾ എന്ത് പറയുമ്പോഴും ഉത്തരം പറയുമ്പോഴും കോൺഫിഡൻ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ ഫോർമൽ ആയിരിക്കണം, പേഷ്യൻ്റ് ആയിരിക്കണം. എന്തെങ്കിലും സോറി പറയേണ്ട സ്ഥലത്ത് സോറി പറയുക അറിയില്ലെങ്കിൽ പിന്നെ വിഷയം മറക്കരുതിരിക്കുമ്പോൾ HR മുന്നിലിരിക്കുമ്പോഴും ലെഗ് ക്രോസ്ഡ് ആയിരിക്കരുത്. കാല് കയറ്റി വെക്കാൻ പാടില്ല. ഡോണ്ട് ഷേക്ക് ഹാൻഡ്. ഇതൊക്കെയാണ് ഇൻ്റർവ്യൂസ് ഫേസ് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങൾ. ഇനി അടുത്തത് കസ്റ്റമേഴ്സിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതാണ്. കസ്റ്റമേഴ്സിനെ ഹാൻഡിൽ ചെയ്യാൻ നമ്മൾ വിചാരിക്കും എളുപ്പമാവും, കസ്റ്റമേഴ്സിനെ സുഖമായിട്ട് കയ്യിലെടുക്കാം. ഒരിക്കലുമില്ല. കസ്റ്റമേഴ്സ് പല ടൈപ്പ് കസ്റ്റമേഴ്സ് ഉണ്ട്. എന്താ പറയുക, നല്ല കസ്റ്റമേഴ്സ് ഉണ്ടാവും, നല്ല രീതിക്ക് സംസാരിക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ടാവും, കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവുന്ന കസ്റ്റമേഴ്സ് ഉണ്ടാവും. ഒരു സൈഡിൽ നല്ല ദേഷ്യം, നല്ല എന്താ പറയുക ഐറേറ്റഡ് കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ ദേഷ്യമുള്ള കസ്റ്റമേഴ്സ് അതുണ്ടാവും. അപ്പോൾ ദേഷ്യമുള്ള കസ്റ്റമേഴ്സ്, പിന്നെ ഏജ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ്, അത് പല ടൈപ്പ് ഓഫ് കസ്റ്റമേഴ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ മെയിൻലി ഏതൊരു തരം കസ്റ്റമേഴ്സ് ആയാലും നമ്മൾ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ കസ്റ്റമേഴ്സ് അത് ശ്രദ്ധിക്കും, നമ്മൾ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നുണ്ടോ. എന്നിട്ട് നമ്മളുടെ സൈഡ് എന്തെങ്കിലും തെറ്റ് അല്ലെങ്കിൽ അവരെന്തായാലും കംപ്ലയിൻറ്റ്സ് പറയണ്ടാവും. അപ്പോൾ അപ്പോളജൈസ് ചെയ്യുക, സോറി പറയുക ഇത് ഉണ്ടായതിന് വേണ്ടിയിട്ട്, കസ്റ്റമേഴ്സ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട്. എന്നിട്ട് നമ്മൾ ഉറപ്പായ ഒരു സൊല്യൂഷൻ കസ്റ്റമേഴ്സിന് കൊടുക്കുക, അവരെ സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കുക, അവരെ കൊണ്ട് യെസ് എന്നുള്ള ഉത്തരം പറയിപ്പിക്കുക. പിന്നെ ഇവിടെയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കാം ആൻഡ് പേഷ്യൻസ്. ഭയങ്കര പേഷ്യൻ്റ് ആയിരിക്കണം നമ്മൾ എല്ലാ കസ്റ്റമേഴ്സിൻ്റെ അടുത്തും. ഞാൻ പറഞ്ഞു പല കസ്റ്റമേഴ്സ് ഉണ്ടാവും. ഇപ്പോൾ ദേഷ്യപ്പെട്ട് വരികയാണെങ്കിലും അറിയാം, ഒരു കസ്റ്റമേഴ്സ് ഒരു ലിമിറ്റ് ദേഷ്യം ഇട്ട് കഴിഞ്ഞാൽ നമുക്കും ദേഷ്യം വരും, നമ്മളും ഇറിറ്റേറ്റഡ് ആവും. പക്ഷേ അത് ഒരിക്കലും നമ്മൾ കാണിക്കാനോ പറയാനോ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പാടില്ല. നമ്മൾ ഭയങ്കര കാമായിരിക്കണം, ഭയങ്കര പേഷ്യൻ്റ് ആയിരിക്കണം. അതുപോലെ തന്നെ ഒരു സ്മൈൽ അത് എപ്പോഴും വേണം. അതിപ്പോൾ ഈവൻ ത്രൂ ഫോൺ ആണെങ്കിലും നമ്മളുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാവും നമ്മൾ ഹാപ്പി ആണോ എന്താണോ. അത് എപ്പോഴും ഒരു ചിരിച്ചുകൊണ്ട് സംസാരിക്കുക കസ്റ്റമേഴ്സിൻ്റെ അടുത്ത്. ഭയങ്കര കാമായിരിക്കും. പിന്നെ ഏജ്ഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ ആദ്യം തൊട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. ഇവിടേക്കാണ് പേഷ്യൻസ് നല്ലോണം വേണ്ടത്. ഒരിക്കലും ഇറിറ്റേറ്റഡ് ആവരുത്. പിന്നെ നമ്മളൊരു സൊല്യൂഷൻ കൊടുത്ത് അത് യെസ് എന്ന് കസ്റ്റമേഴ്സിനെ കൊണ്ട് പറയിപ്പിക്കണം. അവിടെയാണ് നമ്മളുടെ കഴിവ്. നമ്മളുടെ സൊല്യൂഷൻസ് നമ്മൾ എല്ലാ നല്ല രീതിക്കും സൊല്യൂഷൻസ് കൊടുക്കുക. അപ്പോൾ ഇത്രയാണ് കസ്റ്റമേഴ്സിനെ ഫേസ് ചെയ്യേണ്ട കാര്യങ്ങൾ. ഇവിടെയും ലാംഗ്വേജ് ഇമ്പോർട്ടൻ്റ് ആണ്. മലയാളം ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും കാമായിട്ടുള്ള ലാംഗ്വേജസ് ആണ് യൂസ് ചെയ്യേണ്ടത്. ഒരിക്കലും ഹാഷായിട്ടുള്ള ലാംഗ്വേജസ് യൂസ് ചെയ്യരുത്, ഹാഷായിട്ട് കസ്റ്റമേഴ്സിനോട് ബിഹേവ് ചെയ്യരുത്. അത് നമുക്കും നമ്മുടെ കമ്പനിക്കും ഭയങ്കര വലിയ ദോഷമാണ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഒന്നുകൂടിയും പറയാം, കസ്റ്റമേഴ്സിനെ ഫേസ് ചെയ്യുമ്പോൾ അവരുടെ വിശേഷങ്ങൾ അവരെന്താണോ പറയണത് അത് നല്ലോണം കേൾക്കാൻ ശ്രമിക്കുക. അത് കേട്ടിട്ട് അപ്പോളജൈസ് ചെയ്യുക, സോറി പറയുക ആവശ്യമുള്ള സ്ഥലങ്ങളിൽ. പിന്നെ നമ്മൾക്ക് ഒരു കറക്റ്റായിട്ടുള്ള സൊല്യൂഷൻ കൊടുക്കുക. എന്നിട്ട് ആ സൊല്യൂഷൻ കൊടുത്തിട്ട് യെസ് എന്നുള്ള ഒരു ഉത്തരം
പറയിപ്പിക്കുക കസ്റ്റമേഴ്സിൻ്റെ അടുത്ത്. അതുപോലെ തന്നെ കാം ആൻഡ് പേഷ്യൻറ്റ്. ഏതൊരു കസ്റ്റമർ ആണെങ്കിലും, ഹാപ്പി കസ്റ്റമർ ആണെങ്കിലും, ദേഷ്യമുള്ളതായാലും ഏജ്ഡ് ആയാലും ഏതൊരു കസ്റ്റമേഴ്സ് ആയാലും കാം ആൻഡ് പേഷ്യൻ്റ് ആയിരിക്കും. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. ഇത് നിങ്ങൾക്ക് ഉപയോഗപ്പെടും എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.